കുറ്റിയാട്ടൂർ പാവന്നൂർ വയലിൽ നിറയെ സാരി കൊണ്ടുള്ള വേലികളാണ്. കാട്ടുപന്നികളെ പ്രതിരോധിക്കാനാണ് കർഷകർ തുണി കൊണ്ട് വേലി തീർത്തിരിക്കുന്നത്. വിഷുവിപണി ലക്ഷ്യമിട്ട് ഇറക്കിയ പച്ചക്കറി കൃഷി ഇങ്ങനെ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടെന്ന് കർഷകർ പറയും. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ പ്രധാന വയലുകളിലൊന്നാണ് പാവന്നൂർ പാടശേഖരം. വർഷത്തിൽ 3 വിളയെടുത്ത പാടശേഖരത്തിൽ ഇന്ന് ഒരു തവണ നെൽകൃഷിയും മറ്റു സമയങ്ങളിൽ പച്ചക്കറിയുമാണ് കർഷകർ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യാൻ പഞ്ചായത്ത് കുഴിച്ച കിണറും മോട്ടോറും ഉള്ളതിനാൽ കർഷകർ ഹാപ്പിയാണ്. വിഷുവിപണി ലക്ഷ്യമിട്ട് പച്ചക്കറി കൃഷിയിലാണ് എല്ലാവരും. പാവന്നൂർ വയലിൽ കൃഷി ചെയ്യുന്നവർ ആദ്യം ചെയ്യുന്നത് തുണികൊണ്ട് വേലിയൊരുക്കുകയാണ്. ഇതില്ലെങ്കിൽ കാട്ടുപന്നി ഒന്നും ബാക്കി വെക്കില്ലെന്ന് കർഷകർ പറയുന്നു. ആദ്യം നമ്മൾ വിത്ത് ഇടുന്നതിന് മുമ്പിൽ ഈ നാട്ട കൊത്തിക്കൊണ്ടുവന്ന് ഈ മറ ഒട്ടാകെ ചുറ്റി മറക്കി പന്നീരെ ഇതാക്കലാണ് നമ്മൾ ഏറ്റവും അത് ആക്കി ശേഷമാണ് നമ്മളെല്ലാവരും കൊത്തിക്കളിച്ച് ആണി കയറി അതിന് പോയി അതിൻ്റെ സൈസ് വിത്തുകൾ ഇട്ടിട്ട് പണ്ടൊക്കെ പയർ മത്തൻ നരൻ വെള്ളരി ഇതെല്ലാം അതിന് ശേഷം നമ്മൾ നട്ടിട്ട് ഒരാഴ്ച കൊണ്ടുവെല്ലാം നട്ട് ഇതാക്കി ഇപ്പോൾ ഏകദേശം ഒരു മാസം 1.5 മാസമായി. ഇനി ഏതായാലും ഇപ്പോൾ കണികൾ പറഞ്ഞ കണി വെള്ളരിക്കും എല്ലാം ആവും. അപ്പോഴൊക്കെ ഒരു 15-ാം തീയതി കണക്കിന് എല്ലാം നമുക്ക് വിളച്ച് കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം തന്നെയാണ് ഈ പന്നീൻ്റെ ഏറ്റവും ശല്യം പന്നീരതാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊന്നും അങ്ങനെ വിഷമമില്ല. പഞ്ചായത്തിൻ്റെ ആ ഒരു സഹകരണം നമുക്ക് നല്ലോണമുണ്ട്. അതെല്ലാം കൊണ്ടാണ് ഈ വിജയം. അല്ലെങ്കിൽ ഇവിടെ ആരും നടില്ല. ഏതൊരാൾ നട്ടാലും ഒരു തുള്ളി വെള്ളത്തിന് ഒരു പ്രശ്നങ്ങളില്ല. ഇഷ്ടം പോലെ വെള്ളമുണ്ടാവും. അതാണ് സ്വിച്ചായിട്ടിട്ട് ടാങ്കി നിറച്ചാൽ ഒരു 10-40 ആക്കി കുറേ സമയത്ത് അടിക്കുക. പാവന്നൂർ വയലിൽ 1.5 മാസം മുൻപ് 40ഓളം കർഷകരാണ് പച്ചക്കറി കൃഷി ഇറക്കിയത്. വെള്ളരി, വെണ്ടയ്ക്ക, പച്ചമുളക്, ഇളവൻ, പയർ, ചീര, പാവയ്ക്ക തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. ഓരോ ദിവസവും കാട്ടുപന്നികൾ വയലിൽ കൂട്ടത്തോടെ എത്തി കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ ആദ്യത്തെ ജോലി പ്രതിരോധ വേലി തീർക്കുക എന്നതായി മാറി. വേലി തീർത്തതോടെ വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ പച്ചക്കറി കടകളിൽ എത്തിക്കാൻ സാധിക്കുന്നുണ്ടെന്നും കർഷകർ പറയുന്നു. ന്യൂസ് ബ്യൂറോ, ഇരിക്കൂർ.